ഹലോ ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ പുഞ്ചിരീസ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഈസി സ്പൈസി ചിക്കൻ. ഇതിന് വേണ്ട സാധനങ്ങൾ ഏകദേശം 1 കിലോ ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, സവാള, തൈര്, ചെറുനാരങ്ങ നീര്, വറ്റൽമുളക്, വേപ്പില, പെരുംജീരകം. ഇത്രയും സാധനങ്ങളാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടത്. ആദ്യമായി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും, ഇത് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ഞാൻ എടുത്തേക്കുന്നത്. ഇത് ചിക്കൻ മസാല പൗഡർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൗഡർ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുരുമുളക്, ഇനി 1 ടീസ്പൂൺ കേർഡ്. ഇത് ഞാൻ നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ എടുത്തേക്കുന്നത്. ഇനി ഒരു ചെറിയ ചെറുനാരങ്ങ പിഴിഞ്ഞത്, വറ്റൽമുളക് 3 എണ്ണം. ഈ വറ്റൽമുളകും കാശ്മീരിയാണ്. ഇതിലേക്ക് ഇതെല്ലാം പേസ്റ്റ് ആക്കിയ ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചിക്കനിൽ നന്നായി പുരട്ടി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി യോജിപ്പിക്കാം. ഇതാ കണ്ടോ, ചിക്കനിൽ മസാലകളെല്ലാം തേച്ച് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് മസാലകളെല്ലാം ചേർന്നിട്ടുണ്ട്. കുരുമുളകും എല്ലാം നന്നായി ചേർന്നിട്ടുണ്ട്. കുരുമുളക് കൂടുതലായി ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആവശ്യത്തിന് നമുക്ക് 4 സവാള അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. ചിക്കൻ മസാല തേച്ചത് അവിടെ ഇരിക്കട്ടെ. ഏകദേശം 1 മണിക്കൂറെങ്കിലും ചിക്കൻ റെസ്റ്റ് ചെയ്യണം. നമുക്കിതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. ഇത് വളരെ ഈസിയാണെന്ന് ഞാൻ പറയാൻ കാരണം ഇതിൽ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഈ സവാളയിൽ ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ ഇത് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ആകട്ടെ. ഇനി പച്ചമുളക് ചേർക്കാം. 5-6 പച്ചമുളക് ഉണ്ട് ഇതിൽ. നന്നായി വഴന്ന് വരട്ടെ. ഈ സമയം നമുക്ക് തീ ലോ ഫ്ലെയിമിലിടാം. ഇനി പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി ആദ്യം നമ്മൾ ചിക്കനിൽ ചേർത്ത അതേ പൊടികളാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് അതേ അളവിൽ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. പൊടികൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ.
നമുക്കിത് തീ ഓഫ് ചെയ്ത് മൂടി മാറ്റി വെക്കാം. അടുത്തതായി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിനൊരു പാൻ വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക ആവശ്യത്തിന്. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ഏകദേശം ചൂടായി. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഇത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ വളരെ നന്നായിരുന്നേനെ. അതിന് സമയം കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. മറിച്ചിടാനായി ഈ സമയം ഫ്ലെയിം ലോയിലിടാം. ഏകദേശം ഒരു 1/4 ഭാഗത്തോളം വേകുമ്പോൾ നമുക്കിതിലേക്ക് പെരുംജീരകം, കറിവേപ്പില, വറ്റൽമുളക് ഒരെണ്ണം ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയിൽ നമ്മൾ കറിവേപ്പിലയൊന്നും ചേർക്കുന്നില്ല. ചിക്കനിലാണ് നമ്മൾ ഇതെല്ലാം കൂടുതലായി ചേർക്കുന്നത്. ഇനി ആദ്യം തയ്യാറാക്കി വെച്ച സവാള വഴറ്റിയതിലേക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് ആഡ് ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്യണേ, വളരെ ടേസ്റ്റി ഉള്ളതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. സവാളയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഉപ്പ് കുറച്ച് ആവശ്യമുണ്ടായി. 1 ടീസ്പൂൺ കുരുമുളകും ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് 5 മിനിറ്റ് മൂടി വെക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡിഷ് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയാലോ. ഞാനിവിടെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ചെറുനാരങ്ങയും തക്കാളി, കുക്കുംബർ, സവാള ഇതെല്ലാം വെച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. ഇതിൽ ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടാകും. എല്ലാവരും ക്ഷമിക്കുക. ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. താങ്ക് യു.